ഡിഗ്രി കപ്പിളിന്റെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം ഇട്ട പോലത്തെ ഒരു ഹാങ് ഔട്ട് പ്ലേസ് മാത്രമല്ല, നമ്മൾ ഇന്നിപ്പോൾ ഉള്ളത് ഒരു ഫുഡ്, അതായത് ഫുഡ്, എൻ്റർടൈൻമെൻറ്റ്, ഹാങ് ഔട്ട് എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള ഒരു കിടിലൻ സ്പോട്ടിലാണുള്ളത്. അതും നമ്മൾ ഈ പറഞ്ഞ പോലെ എന്നും കൊച്ചീൻ്റെ 20 കിലോമീറ്റർ, കൊച്ചീൻ്റെ 10 കിലോമീറ്റർ എന്ന് പറയുന്നത് നമ്മൾ കൊച്ചിയിൽ താമസിക്കുന്നതുകൊണ്ടാണ്. നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോയി എടുക്കാനുള്ള വിഷ്വൽസൊക്കെ നമ്മൾ എടുക്കും. പക്ഷേ എപ്പോഴും കൊച്ചി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളിവിടെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ പരിചയപ്പെടുത്തി തരുന്നത്. അതേപോലെ തന്നെ അടുത്തുള്ളൊരു സ്ഥലമാണ്, അതായത് കൊച്ചി, അതായത് കലൂരിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൊരു സ്ഥലമാണിത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മെയിൻ ഫിഷ് ഫാമാണിത്, ഒരു ഫാമാണ് ഇവിടെ. അതോടൊപ്പം തന്നെ പല എൻ്റർടൈൻമെൻറ്റ്സും കാര്യങ്ങളും കുട്ടികളും ഫാമിലിക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല കിടിലൻ അടിപൊളി എൻ്റർടൈൻമെൻറ്റും ഗെയിംസും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു ഫാമാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതിന് ശേഷമുള്ള വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ കൊറോണയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കയറുമ്പോൾ തന്നെ അവർ സേഫ്റ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കാരണം സാനിറ്റൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് ഇവിടെ ഇപ്പോൾ സ്ഥാപനം തുറന്നിരിക്കുന്നത്. അതായത് മിനിമം കസ്റ്റമേഴ്സ് മാത്രമാണ് ഒരു ദിവസം ഇവിടെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പ്രീ ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പിന്നീട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് കയറാം. അതേപോലെ തന്നെ നമ്മുടെ സെൽഫ് ഡിക്ലറേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് എൻട്രൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു രീതിയിലാണ് ഇവർ ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായൽ അക്വാ ഫാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് തന്നെ പറയാം എറണാകുളത്തുള്ളത്. നല്ല അടിപൊളി പ്ലേസ് ആണ്. കുട്ടികളും ഫാമിലിയാണ് ഇവിടെ കൂടുതലും വരാറ്. പിള്ളേർക്ക് വേണ്ടി അടിപൊളിയായിട്ടുള്ള നല്ല നല്ല പ്ലേ ഗ്രൗണ്ടുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ഇവർ. അപ്പോൾ ആദ്യം നമ്മൾ കയറുമ്പോൾ സാനിറ്റൈസൊക്കെ ചെയ്ത് നമ്മുടെ സെൽഫ് ഡിക്ലറേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അവർ മേടിച്ചിട്ടാണ് ഉള്ളിൽ കയറ്റുന്നുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്രൗഡഡ് അല്ല. കാരണം ഇപ്പോൾ ഈ കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചാണ് ഇവരിപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡെയിലി 20 to 25% വരെ ഇവിടെ അലൗഡ് ഉള്ളൂ. അതുകൂടാതെ തന്നെ നമ്മളിപ്പോൾ കയറി വന്ന പാട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ടൈം 3 മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. 3 മണി തൊട്ട് 8 മണി വരെയാണ് ഇവിടുത്തെ പരിപാടികൾ. അപ്പോൾ 3 മണിക്ക് വന്ന പാട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ആദ്യം ഒരു സ്റ്റാർട്ടർ ഉണ്ട്. സ്റ്റാർട്ടർ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാം. നമ്മൾ അവിടെയാണ് നമ്മുടെ ഫുഡ്, അതായത് ബൊഫേ വെച്ചേക്കുന്നത്. ബൊഫേ ചെന്നിട്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ആണ് ഇവിടുത്തെ സ്റ്റാർട്ടർ കോഴ്സ് എന്ന് പറയുന്നത്. ഇതിൽ വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BDF വരുന്നുണ്ട്, ചിക്കൻ 65, ചിക്കൻ ലോലിപോപ്പ്, ഫ്രഞ്ച് ഫ്രൈസ്, സാലഡ്, പിന്നെ ഒരു ജ്യൂസാണ്. ഇതാണ് ഇവിടുത്തെ സ്റ്റാർട്ടറായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ പായലിൻ്റെ സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ പാട് നമുക്ക് പിന്നെ എന്താ ആക്ടിവിറ്റീസാണ് ഇവിടുത്തെ. കാരണം ഇവിടെയുള്ള ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിങ് വരുന്നുണ്ട്. അതുകൂടാണ്ട് ചൂണ്ടയിടാൻ പറ്റും, ചൂണ്ടയിടേണ്ട സെറ്റപ്പുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതുകൂടാണ്ട് പെഡൽ ബോട്ടുകളും കാര്യങ്ങളും നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഔട്ട്ഡോർ ഗെയിംസ് ഉണ്ട് അവിടെ. ഈ പറയുന്ന പോലെ മണലൊക്കെ ഇട്ട് കുട്ടികൾക്കൊക്കെ തകർത്ത് അടിച്ച് പൊളിച്ച് വേറെ ലെവലാക്കി കളയാൻ പറ്റിയ രീതിയിലുള്ള കിടിലൻ സംഭവങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ നിങ്ങൾക്ക് കാണാം. ബാ.
ഇതാണ് നമ്മുടെ ഈ ഒരു ഫാമിന്റെ ഫുൾ സെറ്റപ്പ്. ഇങ്ങനത്തെ ഒരു ഐഡിയ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു ആളാണ് ഡെയിലി നിൽക്കുന്നത്. പുള്ളിയുടെ പേര് ഷൈൻ. പുള്ളിയാണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ. അതായത് ഇതിന്റെ ഒരു ആശയം കൊണ്ടുവന്നതും ഈ ഒരു സംരംഭം സെറ്റ് ചെയ്തതും ഇതൊക്കെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ സംഭവങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതൊക്കെ ഈ ചേട്ടനാണ്. അപ്പൊ ചേട്ടനോട് തന്നെ ചോദിക്കാം നമുക്ക് ഇവിടുത്തെ എന്തൊക്കെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ചേട്ടന് ഗസ്റ്റ് ഉണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ചേട്ടന്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെയാണ്. എല്ലാവർക്കും ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിപ്പിച്ച് കാണിച്ചു കൊടുത്ത് അങ്ങനെയുള്ള ഒരു സംഭവമാണ്. അപ്പൊ ചേട്ടനോട് തന്നെ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ, ഈ സംഭവം എത്രയായി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് തന്നെ? ഇതിപ്പോൾ ശരിക്കും ഇപ്പോൾ കോവിഡ് പ്രോട്ടോക്കോൾ അനുസരിച്ച് അനുവദനീയമായ കുറച്ച് ആക്ടിവിറ്റി മാത്രമേ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളൂ. കോവിഡ് കഴിഞ്ഞാൽ അതിൻ്റെ ഗൈഡ് ലൈൻസ് വരുന്ന മുറയ്ക്ക് നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും തുറന്നു കൊടുക്കും. ഇപ്പോൾ റെസ്റ്റോറൻ്റാണ് ബേസിക്കലി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. പിന്നെ അലൗഡായിട്ടുള്ള ആക്ടിവിറ്റീസ്, സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം. പക്ഷെ നമ്മുടെ സ്വപ്നത്തിലെല്ലാം ഉണ്ട്. എല്ലാവരും പണി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും എല്ലാ ആക്ടിവിറ്റീസും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർ അത്യാവശ്യം മഞ്ഞുണ്ട്. ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്തുകൊണ്ട് ചെയ്യാവുന്ന ഒക്കെ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ മെയിനായിട്ട് ചേട്ടൻ ഈ ഒരു ടീമിലേക്ക് വരാൻ കാരണം എന്തെങ്കിലും ചേട്ടൻ ഈ ഇത് ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ആണോ ചേട്ടന്? ചൂണ്ടയിട്ട് മീൻ പിടിക്കലാണ് എൻ്റെ പ്രാന്ത്. ആ ഹോബീനെ കമേഴ്ഷ്യലൈസ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ആശയത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അതില് ചൂണ്ടിടാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ഫാമിലീസ് പിന്നെ ഇഷ്ടംപോലെ. ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയില് ഞാൻ കടമ്പ്രയാറായിരുന്നു ഇട്ടേച്ചത്. അപ്പൊ തന്നെ 2-3 പേര് കമന്റ് ചെയ്ത് ഇവിടെ ചൂണ്ടിടാൻ പറ്റുമോ. അല്ല, ഇപ്പൊ എല്ലാവരുടെ വണ്ടിയുടെ ബാക്കിലുണ്ടാവും ഒരു ചൂണ്ട. അത് മാത്രമല്ല, വളരെ സേഫ് ആയിട്ട് ചൂണ്ടിടാൻ പറ്റുന്ന സ്ഥലങ്ങൾ കുറവാണ്. അതെ, കാരണം ഇത് വളരെ സേഫ് ആണ്. ഫാമിലിക്ക്, കുട്ടികൾക്ക് എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ അതെ ഇവിടെ വന്ന് എൻജോയ്, അതായത് ഫാമിലിയുടെ വഴിക്കും വിടാം. അതെ, ഓരോരുത്തർക്കുള്ള ഓരോ എന്റർടൈൻമെന്റ് ആണ് ഇവിടെ ഓരോരുത്തർക്കുള്ളത്. ഇപ്പൊ ഒരാൾക്ക് മീൻ പിടിക്കണം എന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അത് ചെയ്യാം, കുട്ടികൾക്ക് കളിക്കണം എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളിക്കാം. ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിൽ കുക്കിംഗ് കാണണം എന്നുണ്ടെങ്കിൽ അതും കാണാം. ഓപ്പൺ കിച്ചൺ ചെയ്യാലോ. ഗ്രില്ല് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഫിഷ് ചെയ്ത് ഗ്രില്ല് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ആർട്ടിഫിഷ്യൽ റെയിൻ ഉണ്ട്. ഉണ്ട്. ഇതൊക്കെ കോവിഡിന്റെ അത് നമ്മൾ ആദ്യമേ പറഞ്ഞു. കോവിഡിന്റെ ഒരു നിശ്ചിത ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഒരു ദിവസം. അല്ലേ, ഒരു ദിവസം അതായത് ഒരു 20 പേരാണ് ഏറ്റവും പരമാവധി ഇവിടെ എൻട്രൻസ് കൊടുക്കുന്നുള്ളൂ. കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാൻ ആഗ്രഹം ഇല്ലായിട്ടല്ല, പക്ഷെ ഇപ്പോഴത്തെ ഈ സാഹചര്യം കൊണ്ട് അല്ലെ ഗവൺമെന്റ് ഒരു റൂള് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അടിപൊളിയാവുമെന്ന് വിചാരിക്കാം. അത് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്ര പേര് വന്നാലും കുഴപ്പമില്ല. ഇപ്പൊ ജസ്റ്റ് നമ്മൾ പ്രീ ബുക്ക് ചെയ്യണം അല്ലേ? എപ്പോഴും പ്രീ ബുക്ക് ചെയ്യണം. 200 പേർക്കുള്ള കപ്പാസിറ്റി ഉണ്ട് നമുക്ക്. നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി തന്നെ 150-ലധികം ഉണ്ട്. പിന്നെ ഇൻഡിവിജ്വൽ ഹട്ട്സ് ഉണ്ട്. 3 ഏക്കറിലധികം സ്ഥലമുണ്ട്. ഓൺ ലേക്ക് ഉണ്ട്. ഇത് ഇതുപോലെയല്ല, നമ്മുടെ ലേക്ക് നമ്മുടെ ഓൺ ലേക്കാണ്. അത് ഈ കാണുന്നത്. അത് ഈ പറയുന്ന പോലെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ, ഈ എന്തെങ്കിലും ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഇവിടെ ഇല്ല. നമ്മുടെ ഒരു വിഷനാണ്, പാർട്ട് ഓഫ് ദ വിഷൻ. അതായത് കുട്ടികളുടെയും ഫാമിലിയുടെയും കൂടെ 5 മണിക്കൂർ കള്ളുടിക്കാതെ സ്പെൻഡ് ചെയ്യാൻ തയ്യാറുള്ള ഒരു കമ്മ്യൂണിറ്റി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എന്റെ സ്വപ്നം. അപ്പോ ഫംഗ്ഷൻസിനൊന്നും നമ്മൾ അലോ ചെയ്യണില്ല തൽക്കാലം. കോർപ്പറേറ്റ് ഫംഗ്ഷനെ കുറിച്ചോ അല്ലെങ്കിൽ കല്യാണങ്ങൾക്കോ ഒന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ജസ്റ്റ് ഇവിടെ വരുന്നു, ഇൻഡിവിജ്വൽ ആയിട്ട് ഫാമിലീസിന് വരിക, എൻജോയ് ചെയ്യുക. 5 മണിക്കൂർ കഴിഞ്ഞിട്ട് വീട്ടിൽ ചെല്ലുക, പിന്നെ അവരവരുടെ പണിയായിക്കോളുക. ഈ 5 മണിക്കൂർ കുട്ടികൾ ശല്യം ചെയ്യാനും വരൂല. ഒരു ഫാമിലി അമ്യൂസ്മെന്റ് ഫാം, അതാണ് അതിന് പറയാവുന്ന നല്ലത്. ഡേ ഔട്ട് ഡെസ്റ്റിനേഷൻ. ഇപ്പൊ കൊച്ചിയിൽ നമ്മളിപ്പോ എന്താ പറയാ, ആരെങ്കിലും നമ്മുടെ കൂടെ വന്നാൽ, ഫാമിലി വന്നാൽ ചിലപ്പോൾ ലുലുമാളിൽ പോകാൻ പറ്റുമായിരിക്കും. പക്ഷെ ലുലുമാള് ലോകം മുഴുവൻ കണ്ടുമടുത്ത് വരുന്ന ആളുകളായിരിക്കും. ലുലുമാള് അല്ല, നമുക്കിപ്പോ എന്താ പറയണ്ട, അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെയും സേഫ്റ്റി പ്രോബ്ലംസ് ഒത്തിരി ഉണ്ട്. അല്ല, പ്രൈവസി ഇല്ലല്ലോ. ഫുഡ് വലിയൊരു കൺസേൺ ആണ്. ഫുഡും ഒരു വലിയൊരു കൺസേൺ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി എന്തെങ്കിലും കഴിക്കുന്നതല്ല. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവങ്ങൾ നല്ല ടേസ്റ്റോടെ നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന പോലത്തെ ഒരു ഫീല് കിട്ടും ഇവിടെ വന്നു കഴിയുമ്പോൾ. അതേപോലെ തന്നെ ഒരു ടൂർ പോയി. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ചേട്ടാ, ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ, ശരി, വാ. ചെറിയൊരു
പറ്റിയൊരു ഹട്ടാണ്. നമുക്കപ്പോൾ ഒന്ന് കയറി നോക്കാം. ഒരു ഫുൾ ഫാമിലി വന്നു കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഇത് നല്ല രസമുള്ള നല്ല ഒരു അടിപൊളി വൈബാണ്. കണ്ട ഇതുവഴി ഇങ്ങനെ ഈ പറയുന്ന ഈ കെട്ടിലേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ പെഡൽ ബോട്ട് കൊണ്ട് ആൾക്കാരിങ്ങനെ പെഡൽ ബോട്ടൊക്കെ യൂസ് ചെയ്ത് എൻജോയ് ചെയ്യേണ്ടത്. അതുകൂടാണ്ട് ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ 1-2 ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഹട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവർ സർവ് ചെയ്ത് തരും. നല്ലൊരു എന്താ പറയേണ്ടത്, ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള കിഡിലൻ ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്നത് എൻജോയ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്താ പറയുക അല്ലേ, ഫാമിലി ആയിട്ട് വന്നിരുന്നല്ലേ കുറേ സമയം നമ്മൾ ഭയങ്കര തിരക്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വീട്ടിൽ തന്നെ ഇരുന്ന് മടുത്തവർക്കൊക്കെ ജസ്റ്റ് ഒരു ഡ്രൈവ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വരിക. 5 മണിക്കൂറത്തെ ഒരു കിടിലനായിട്ട് എന്താ പറയുക 5 മണിക്കൂർ പോകുന്നത് നമ്മൾ അറിയുകയില്ല. അപ്പം അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ. എന്തായാലും ഫാമിലീസിനൊക്കെ നല്ല സൂപ്പറായിട്ട്. ഇനി കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികൾക്കൊക്കെ പിന്നെ ഡെയിലി ഇവിടെ വന്നെന്ന് പറയും. അപ്പോൾ അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ. ഈ കാണുന്ന ഇതിലൊക്കെ മീൻ കൃഷി ചെയ്തോണ്ടിരിക്കണല്ലേ? ഉണ്ട്, കരിമീനുണ്ട്, ചെമ്മീനുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. 3 ഐറ്റം ഉള്ളിപ്പോ. ഇത് 3ഉം ഇതിൽ തന്നെ തുമ്പ് തുറന്നു കയറിയാൽ മീൻ വരും. തുമ്പ് ഞങ്ങള് തുറക്കാറില്ല, ഇവിടെ തന്നെയുള്ള ഒരു അറേഞ്ച്. ഞങ്ങള് ഇപ്പൊ വേണമെങ്കിൽ തിരിച്ചുകൊണ്ടാകും, തൂക്കം നോക്കിയിട്ട് അതിനൊരു വില ഇടും. അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് ഇവിടെ അതുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് 1 മണിക്കൂർ ഒരു താമസം ഉണ്ടാവും. 1 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണ്ടല്ലോ. തൂക്കം നോക്കിയിട്ട് അതിനൊരു ചാർജ് ഈടാക്കും. കൊടൈക്കനാലൊക്കെയാണ്, പക്ഷെ ഇതൊന്നുമല്ല. നല്ല കൊച്ചിയിലൊരു 16 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. കണ്ട അടിപൊളി സംഭവം. മുകളിലോട്ട് ക്യാമറ കൊണ്ടുപോണ്ട, മുകളിലോട്ട് കൊണ്ടുപോയി ഇതിന്റെ ട്രിക്ക് എന്താന്ന് മനസ്സിലാവും. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ കാഴ്ചകളൊക്കെ കാണുക, നല്ല ഗംഭീരം. കണ്ടാ രാത്രിത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അടിപൊളിയാണ്. മിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് അല്ലേ? അതോ എങ്ങനെയുണ്ട്? അടിപൊളി. ലൈറ്റിങ്ങും സെറ്റപ്പും ഒക്കെ ഉള്ള ഗംഭീര സംഭവമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണമാണ്. ഭക്ഷണം ഒരുപാട് കഴിച്ച് വന്നപാട് തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ വെൽക്കം ഡ്രിങ്ക്, പിന്നെ ഈ പറയുന്ന സ്റ്റാർട്ടേഴ്സ് കുറച്ച് ഒക്കെ കൂടി കഴിച്ച്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കപ്പയും മീൻ കറിയും വന്നു. അതിന് ശേഷം ബർഗർ വന്നു. ബർഗറിന് ശേഷം ഇപ്പോൾ ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ, അങ്ങനത്തെ ഡിന്നറും കൂടിയാണ്. എല്ലാം കൂടിയും കഴിച്ച് പണി. ഫുഡ് ഒരു രക്ഷയില്ല പാത്തു. ഫുഡിലാണ് 2 ദിവസം പട്ടിണി കിടന്നിട്ട് വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് മൊത്തം എല്ലാം കഴിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പാത്തു കരിമീൻ പൊള്ളിച്ചത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്യത്യസ്തമായ കിടിലൻ ഭക്ഷണവും യാത്രയും ഈ പറയുന്ന പോലെ നല്ല അടിപൊളി സ്ഥലമൊക്കെ കണ്ട ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. നല്ല കിഡിലോസ്കി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ദിസ് ഈസ് ഷാഫി ആൻഡ് പാത്തു സൈനിങ് ഓഫ്. ബൈ ബൈ.